Network News is brought to you in association with Malabar Gold and Diamonds. Celebrate the beauty of life. Kalarakal's Gold Park, Payyanur. Payyanur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 70 വർഷങ്ങൾ. നീതി ഇലക്ട്രിക്കൽ ആൻഡ് ഹാർഡ്വെയർസ്, റെയിൽവേ സ്റ്റേഷൻ റോഡ്, പഴയങ്ങാടി. ഓറ ഹോം സെന്റർ. ഓറ ഓരോ വീടും. ഡെസ്ഡിമോണ ലേഡി സ്പെഷ്യൽ, ഫസ്റ്റ് ഫ്ലോർ, സിറ്റി സെന്റർ, ഓപ്പോസിറ്റ് സെന്റ് മേരി സ്കൂൾ, പയ്യന്നൂർ. 9 നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, സിൻസ് 1985. Neeti Tiles and Sanitary, Electricals and Plumbing, Hardwares and Paints, Home Appliances Showroom, Pilatara. TR's Flair Bridal Beauty Studio, TR Building, Tiki Bazaar, Payyanur. Krishna Traders, Latifia School in Samibam, Bypass Road, Perumba. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ ഷട്ടർ കം ബ്രിഡ്ജ് പണിതെങ്കിലും നെൽകൃഷി സംരക്ഷണത്തിന് ഇത്തവണയും കർഷകർക്ക് ആശ്രയം താൽക്കാലിക തടയണ തന്നെ. കണ്ണൂർ കാസർഗോഡ് ജില്ലകളുടെ ഇരുകരകളിൽ പരന്നുകിടക്കുന്ന 100-ൽപ്പരം ഏക്കർ നെൽകൃഷിയുടെ സംരക്ഷണത്തിന് കുണിയൻപുഴയിൽ നിർമ്മിച്ച ഷട്ടർ കം ബ്രിഡ്ജ് പാതിവഴിയിലാണ്. ബ്രിഡ്ജ് നിർമ്മാണം കഴിഞ്ഞ് ജൂണിൽ പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഷട്ടർ സ്ഥാപിക്കുന്നതിൽ അലംഭാവം കാട്ടിയതോടെയാണ് നിർമ്മാണം പാതിവഴിയിലായത്. കൊയോങ്കര കുണിയൻ പാടശേഖരങ്ങളിലെ കർഷകരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ കുണിയൻപുഴയിൽ ഷട്ടർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നത്. ബ്രിഡ്ജ് നിർമ്മാണം കഴിഞ്ഞ ജൂണിൽ പൂർത്തിയാക്കിയിരുന്നെങ്കിലും കാലവർഷം ആരംഭിച്ചതിനാൽ ഷട്ടർ സ്ഥാപിക്കുന്ന പ്രവൃത്തി മാറ്റിവെക്കുകയായിരുന്നു. മഴ മാറിയതോടെ ഷട്ടർ സ്ഥാപിക്കുന്നതിന് അധികൃതർ നീക്കം തുടങ്ങി. ഇതിനായി പദ്ധതി സ്ഥലത്ത് ഷട്ടറുകൾ ഇറക്കിവെക്കുകയും ചെയ്തു. എന്നാൽ ഈ ഷട്ടറുകൾ മറ്റൊരിടത്ത് ഉപയോഗിച്ചവയാണെന്നും പഴയത് ഇവിടെ സ്ഥാപിച്ചാൽ റിപ്പയർ ചെയ്യാൻ മാത്രമേ നേരം കാണൂ എന്നും കർഷകർ വാദിച്ചു. ഇതേ തുടർന്നാണ് ഷട്ടർ സ്ഥാപിക്കുന്നത് മാറ്റിവെച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമേ ഷട്ടർ സ്ഥാപിക്കാൻ പാടുള്ളൂ എന്നാണ് കർഷകരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. ആ നിർമ്മിച്ച ക്രോസ്ബാർ വേലി ഏറ്റ സമയത്ത് അത് ഓവർഫ്ലോ ചെയ്ത് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള ആക്ഷേപം കൂടി വന്നിരിക്കുകയാണ്. അപ്പം ബഹുമാനപ്പെട്ട പ്രഗത്ഭരായ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. അതിലെ കൃത്യമായിട്ടുള്ള അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കുന്നതിന് വേണ്ട നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയായി കൃഷിക്കാർ കാണുകയാണ്. കാരണം അതിൻ്റെ ഹൈറ്റ് അല്പം കുറഞ്ഞു പോയി എന്നുള്ളൊരു ആക്ഷേപം ജനങ്ങളുടെ നിന്ന് വന്നിട്ടുണ്ട്. മഴ മാറിയതോടെ കൗവായിക്കായൽ നിന്ന് വേലിയേറ്റ സമയത്തെത്തുന്ന ഉപ്പുവെള്ളം കുണിയൻപുഴയിലെ വെള്ളത്തിൽ കലർന്നൊഴുകിയത് നിലവിലുള്ള നെൽകൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. ഇതോടെ പതിവ് പോലെ മണച്ചാക്കുകൾ അട്ടിയിട്ട് താൽക്കാലിക തടയണ പണിത് ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്ന പ്രവർത്തനം കർഷകർ ആരംഭിക്കുകയും ചെയ്തു. അധികൃതരെ കാത്തുനിന്നാൽ തങ്ങളുടെ നെൽപ്പാടം ഉപ്പുവെള്ളം കയറി നശിക്കുമെന്നും കർഷകർ പറയുന്നു. പദ്ധതി സ്ഥലം മുതൽ കുണിയൻപുഴയുടെ ഇരുഭാഗങ്ങളിലുമായി ഈയക്കാട് ചെറിയ പാലം വരെയായി നീണ്ടുകിടക്കുന്ന നെൽപ്പാടങ്ങളിൽ മിക്കവയും 3 വിള നിലങ്ങളാണ്. പക്ഷേ വേലിയേറ്റക്കാലത്തെ ഉപ്പുവെള്ള പ്രവാഹം ഇവിടുത്തെ നെൽകൃഷി സമൃദ്ധിയെ പൂർണ്ണമായും തകർത്തു കഴിഞ്ഞു. ഷട്ടർ കം ബ്രിഡ്ജ് പണിയുന്നതിന് 100 ആണ്ടുകൾക്ക് മുൻപേ ആവശ്യമുയർന്നിരുന്നെങ്കിലും അധികൃതർ പരിഗണിച്ചിരുന്നില്ല. ഒടുവിൽ പദ്ധതി പൂർത്തിയായി വരുമ്പോഴേക്കും നെൽപ്പാടങ്ങളിൽ പകുതിയും തരിച്ചിട്ട് കഴിഞ്ഞു. കർഷകരിൽ നല്ലൊരു പങ്കും കൃഷിയിൽ നിന്നും പിന്തിരിയുകയും ചെയ്തു. പുത്തൻ ഷട്ടർ നിർമ്മിക്കുമെന്ന പ്രതീക്ഷയിൽ കൃഷിയിറക്കിയ കർഷകരുടെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് ഉപ്പുവെള്ളം കയറി നശിച്ചത്. നിർമ്മിച്ച ക്രോസ്ബാറിന് മുകളിലൂടെയും വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ.